ഡാവി ഞങ്ങളുടെ രണ്ടാമത്തെ കുട്ടിയാണ്. അവൻ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞങ്ങളുടെ ലൈഫിലേക്ക് വന്ന ഒരാളാണ്. ഞങ്ങളെക്കാൾ കൂടുതൽ ഒരനിയൻ വേണം, അല്ല ഒരു അനിയത്തി വേണം എന്ന് ആഗ്രഹിച്ച ഞങ്ങളുടെ മോളായിരുന്നു അച്ചുകുട്ടി. അവള് തന്നെയാണ് കൂടുതൽ ആഗ്രഹിച്ചത്. അനിയനെ വേണം തന്നെയാണ് അവളുടെ ആഗ്രഹം. ഇവന് ആരെ പേരിട്ട്? അവനുണ്ടാകുന്നതിന് മുന്നേ ആൺകുട്ടിയാന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് തന്നെ അവളാണ്. ഞങ്ങളെക്കാൾ കൂടുതൽ അവളായിരുന്നു, അവൾക്കായിരുന്നില്ല. അവളും ഒരു ചേച്ചിയമ്മനെ പോലെ തന്നെയാണ് അവളെ കൊണ്ടു നടക്കുന്നത് എപ്പോഴും. Do you recall when we drove so far from home down winding roads with no one around? You said to me we found our town, burning our skin on the beach to the waves crashing in. We fell asleep, chased a new day up the Alpine. We watched the sun paint the morning sky. Remember that time when we stayed up talking all night. So I'll be home